അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെൽക്കം ടു ഗാർഡൻ ഓഫ് ഏഡൻ. ഇന്ന് നമ്മളൊരു അൺബോക്സ് വീഡിയോ ചെയ്യാൻ ഓർത്തു. ഉമ്മിയും ഉമ്മയുടെ ഫ്രണ്ടും കൂടെ കുറച്ച് പ്ലാന്റ്സ് ടിപ്സ് നൗ എന്ന ചാനലിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ ചെടികളെല്ലാം നല്ല ഹെൽത്തിയാണ്. പിന്നെ ചേച്ചി എപ്പോൾ വിളിച്ചാലും ചേച്ചി എടുക്കും. ചേച്ചിയുടെ വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ ചേച്ചി 2 ചെടി ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. പെപ്രോമിയ, സെൻസിൻവാരിയ, പിന്നെ പെപ്രോമിയാണ്. പിന്നെ ഇത് എപ്പീസിയ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ വൈറ്റ്, പിങ്ക്, ഓറഞ്ച്. പിന്നെ അത് വേരിഗേറ്റ് പ്ലാന്റ്, അത് ഫ്രീ ആയിട്ട് കിട്ടിയത്. നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയറും കൂടെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു സോ മച്ച്.